ഒക്കെ ആയപ്പോഴത്തേക്കാണ് എണീച്ച് വന്ന് കിച്ചണിൽ കയറിയത്. അപ്പം ഞാൻ ഇച്ചിരി ക്യാബേജ് അരിഞ്ഞൊന്ന് മെഴുക്ക് പുരട്ടാൻ വേണ്ടി ഒരുങ്ങുമായിരുന്നു. വെച്ച് പെട്ടെന്നൊരു കറി ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി. അതിനൊരു 4 തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഞാൻ കടുക് താളിച്ചിട്ട്, ഞാൻ ചട്ടിക്കകത്ത് വെച്ച് തന്നെ ചെയ്യുന്നത്. കടുക് താളിച്ചിട്ട് അതിനകത്തോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1.5 സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 സ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര ഇടുന്നുള്ളൂ, ഇത്രത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ സെറ്റാകും.